हरे हरे कृष्णा कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्ण प्रणाम माता जी। हरे कृष्णा प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് രണ്ടാമത്തെ അധ്യായത്തിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കാണ്. ലാസ്റ്റ് ഭാഗമാണെന്ന്. അപ്പൊ അർജുനന് ഭഗവാൻ എന്തൊക്കെ പറഞ്ഞു കൊടുത്തത്? ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, ശരീരത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, ശരീരവും ആത്മാവിന്റെ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ കർമ്മം ചെയ്യണത് എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. അതിന് പറഞ്ഞു. കൂടാതെ ഭക്തിയുത സേവനം ചെയ്യുന്നതിന് ഭക്തിയോഗത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു അല്ലെ. ഭക്തിയുത സേവനം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇന്നലെ പറഞ്ഞത് മുഴുവനും. ചെറിയ പോലും ചെറിയതായിട്ട് ഭക്തിയുത സേവനം ചെയ്താൽ പോലും അത് നമ്മുടെ മഹാഭയങ്ങളിൽ നിന്ന് പോലും നമ്മളെ രക്ഷപ്പെടുത്തും എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലെ. ഭക്തിയുത സേവനം ചെയ്യണം. ഭക്തിയുത സേവനം ചെയ്യുമ്പോഴാണ് നമുക്ക് ഭഗവാൻ പറഞ്ഞു മഹാഭയങ്ങളിൽ നിന്ന് പോലും രക്ഷപ്പെടുത്തും എന്നുള്ളതും പറഞ്ഞു കൊടുത്തു അല്ലെ. അത്രയാണ് നമ്മൾ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. 59 വരെയല്ലേ നിൽക്കുന്നത്. പിന്നെ സ്ഥിതപ്രജ്ഞനെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കണം. നമുക്ക് കൃഷ്ണാവബോധത്തിൽ ഭക്തിയോഗം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അത് നമുക്ക് പെട്ടെന്ന് സാധിക്കില്ല. നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ? കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചു വിടണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളെ എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതാണ് ഭഗവാൻ പറഞ്ഞത്. അത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോ പറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നത്. ആണോ? അതെ മാതാജി. പറഞ്ഞത് മനസ്സിലായി ഇതുവരെ എടുത്തത്? മനസ്സിലായി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ചെയ്യാൻ കിട്ടുന്നുണ്ട് എല്ലാവർക്കും? കിട്ടുന്നുണ്ട് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും അടുത്ത നമ്മൾ ഭാഗത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 60. കൗന്ദേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അത് ബലാത്കാരേണ പിടിവലിച്ചു നീക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല എന്ന് പറയുന്നത്. എന്താണത്? അടക്കമില്ലാത്തതാണ്, കരുത്തുള്ളതാണത്. അപ്പോ വിവേകിയാണെങ്കിൽ പോലും അവരെ പോലും അതെന്ത് ചെയ്യാണ്? നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ വിവേകിയാണെങ്കിൽ പോലും ബലാത്കാരേണ അത് വലിച്ചു നീക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ അടക്കമില്ലാത്തതാണ്, കരുത്തുള്ളതാണ്. അത് വിവേകിയാണെങ്കിൽ പോലും അവരെ ഈ മനസ്സ് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അത് ബലാത്കാരേണ വലിച്ചു നീക്കുന്നതാണ് ഭഗവാനായിട്ട് അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അത്രയും നമുക്ക് എന്താണ് പവർ. ഇന്ദ്രിയങ്ങൾ എന്തുണ്ട്? ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. കൃഷ്ണാവബോധം ഉദിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഭഗവാനില് മനസ്സുറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് മാറാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ആകർഷണം വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് അതിലേക്ക് കൂടുതൽ തിരിയുമ്പോൾ നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഈ ഭൗതികമായ ഭോഗങ്ങളൊക്കെ നമുക്ക്
അതിനോട് നമുക്കൊരു താല്പര്യം തോന്നില്ല. കാരണം അത് ഇപ്പൊ നമ്മള് പറയില്ലേ, കുട്ടികൾക്കൊരു എക്ലെയർ വേണമെന്ന് പറയുന്ന കുട്ടിക്ക് ഒരു ഡയറി മിൽക്ക് മേടിച്ചു കൊടുത്താൽ പിന്നെ അത് എക്ലെയർ വേണമെന്ന് പറയില്ല. അതേപോലെയാണ് എന്ത് കൃഷ്ണാവബോധത്തിൽ വന്ന ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. ഭഗവാനിൽ നമുക്ക് ആസക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ എന്താണ്, ഒക്കെ തുച്ഛമായിട്ട് നമുക്ക് തോന്നാൻ തുടങ്ങും. അതായത് വിശക്കുന്ന ഒരാൾക്ക് പോഷകകരങ്ങളായിട്ടുള്ള ഭക്ഷ്യപദാർത്ഥം വേണ്ടുവോളം ആസ്വദിച്ചാലുള്ള ഒരു അനുഭവമാണ് പിന്നെ നമുക്ക് ഈ കൃഷ്ണാവബോധം കൊണ്ട് കിട്ടുന്നത്. അപ്പൊ ഇവിടെ അതിന് ഒരു ഭക്തനാണല്ലേ, കൃഷ്ണാവബോധം വെച്ച് തന്നെ ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാകുക. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാന് വേണ്ടി ചെയ്യുക, അതൊരു ഭക്തൻ ചെയ്യുന്നതാണ്. ഇവിടെ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കിയത് ഒരു കഥയാണത്. നമുക്കത് ലാസ്റ്റ് പറയാം. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വാശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. അപ്പൊ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുക, അവബോധം ഭഗവാനിൽ തന്നെ ഉറപ്പിക്കുന്നവൻ ആരാണ്? സ്ഥിരബുദ്ധിയുള്ളവനാണെന്ന് പറയാം. അപ്പൊ യോഗത്തിന്റെ പരമകാഷ്ഠയാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? ഇന്ദ്രിയ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. ഉദാഹരണമാണ് ദുർവാസ മഹർഷി. നമുക്ക് അത് പറയുമ്പോൾ ക്ലിയർ ആവും. കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അംബരീഷ് മഹാരാജാവ് എങ്ങനെയാ ചെയ്തത്? അംബരീഷ് മഹാരാജാവ് തന്റെ മനസ്സിനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. മനസ്സ് ഭഗവാന്റെ പാദത്തിൽ ഉറപ്പിച്ചു. ഭഗവാന്റെ ധാമത്തെ വർണ്ണിക്കുന്നതിന് തന്റെ വാക്കുകൾ ഉപയോഗിച്ചു. അപ്പൊ വാക്കുകൾ എന്തിനാ ഉപയോഗിച്ചത്? ഭഗവാനെ വർണ്ണിക്കാൻ, ഭഗവാന്റെ ധാമത്തെ വർണ്ണിക്കാൻ. ഭഗവാന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിന് കൈകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതിന്, അതായത് ഭാഗവത ശ്രവണത്തിന് കർണങ്ങൾ ഉപയോഗിച്ചു. ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് കണ്ണുകൾ ഉപയോഗിച്ചു. ഭക്തന്മാരുടെ ശരീര സ്പർശനത്തിന് സ്വന്തം ദേഹം ഉപയോഗിച്ചു. തൃപ്പാദന അർച്ചനയ്ക്ക് വേണ്ടിയിട്ട് പുഷ്പങ്ങൾ മണക്കാൻ നാസിക ഉപയോഗിച്ചു. തൃപ്പാദത്തിൽ അർപ്പിച്ച പൂക്കള് മണക്കാൻ വേണ്ടിയിട്ട് നാസിക ഉപയോഗിച്ചു. ഭഗവാൻ അർപ്പിച്ച തുളസീദളങ്ങൾ ആസ്വദിക്കാൻ രസന ഉപയോഗിച്ചു. തുളസീദളം ആസ്വദിക്കാനായിട്ട് രസന നാവ് ഉപയോഗിച്ചു. ക്ഷേത്രങ്ങളിലേക്കുള്ള, കൃഷ്ണന്റെ ക്ഷേത്രങ്ങളുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി. രാജാവ് എവിടേക്കാ പോയത്? ഭഗവാന്റെ ക്ഷേത്രങ്ങളുള്ള ദേശങ്ങളിലേക്കാണ് രാജാവ് പോയത്. ശിരസ് ഭഗവാനെ പ്രണമിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. അങ്ങനെ ഭഗവാന്റെ ആഗ്രഹം എന്താണോ അതായി തന്റെ അഭിലാഷം. ഭഗവാന്റെ അഭിഷ്ടങ്ങൾ നിറവേറ്റാന്നുള്ളതാണ് ഈ രാജാവിന്റെ അഭിലാഷമാക്കി മാറ്റി. അങ്ങനെ എല്ലാ വിധത്തിലും ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ച ഒരു ഭക്തനാണ് ആര്? അംബരീഷ് മഹാരാജാവ്. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായതേ സംഗസംജായതേ കാമാത് ക്രോധാഭിജായതേ. അതല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മളെ ഇന്ദ്രിയങ്ങള് കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചില്ല, ഭഗവാനെ സന്തോഷിപ്പിക്കാനല്ല ഉപയോഗിക്കുന്നെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ഓരോ ഇന്ദ്രിയ നമുക്ക് ഓരോ വിഷയങ്ങളെ പറ്റി ചിന്തിച്ച് നമുക്ക് എന്ത് വരും? അതില് ആസക്തി ഉണ്ടാവും. അങ്ങനെ ആസക്തി വരുമ്പോ നമുക്ക് എന്ത് വരും? ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം വരും. നമുക്ക് ആ വസ്തുവിനോട് ഭയങ്കരമായിട്ട് നമുക്ക് അതിനോട് ആഗ്രഹം വരാണ്. ആഗ്രഹത്തിൽ നിന്ന് നമുക്ക് അതിയായ ഒരു ആഗ്രഹമായിട്ട് കാമമായിട്ട് മാറും. കാമം വന്നിട്ട് അത് നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ക്രോധം വരും. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോ നമുക്ക് ക്രോധം വരും. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്തവർക്ക് ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ എന്താണ്? ഭൗതികമായ തൃഷ്ണയ്ക്കാണ് വശപ്പെടുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എല്ലാതും. പക്ഷെ അതല്ലാത്തവർക്കോ ഭൗതികമായ ആഗ്രഹങ്ങൾക്കാണ് അവർ വശപ്പെട്ടു പോകുന്നത്. അപ്പൊ ഇവിടെ ഒരു ഭക്തൻ, ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ ഭൗതിക സുഖങ്ങളും അവഗണിക്കാനും സാധിക്കും. അതാണ് ഒരു ഭക്തന്റെ വിജയ രഹസ്യം എന്ന് പറയുന്നത്. കാരണം ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് അവർ ആത്മീയ ആനന്ദം അനുഭവിക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള ഭൗതിക സുഖങ്ങളും അവഗണിക്കും. അതാണ് എന്ത്? ആ ഭക്തന്റെ വിജയ രഹസ്യം എന്ന് പറയുന്നത് തന്നെ. അങ്ങനെ ക്രോധം വന്നാൽ എന്ത് സംഭവിക്കും? ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴവും
ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ ക്രോധത്തിൽ നിന്ന് സമ്മോഹം വരും, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് സർവനാശം സംഭവിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? എവിടെ നിന്നാ തുടങ്ങിയത്? നമുക്ക് ഭഗവാനിൽ കൃഷ്ണാവബോധം ഇല്ല. അപ്പൊ നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ വന്നു, ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് ആസക്തി വന്നു, ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം വന്നു, കാമത്തിൽ നിന്ന് ക്രോധം, ക്രോധത്തിൽ നിന്ന് സമ്മോഹം, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിച്ചു. കൃഷ്ണാവബോധത്തിലാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ചിരുന്നെങ്കിലോ ഈ ഒരു സംഭവം നമുക്ക് അവിടെ വരുന്നില്ല. ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെ ഇല്ലാന്ന് കൃഷ്ണാവബോധത്തിൽ വന്നൊരു വ്യക്തിക്ക്, കൃഷ്ണാവബോധത്തിന്റെ വികസനത്തില് ആ വ്യക്തിക്ക് ഒരു ഭക്തനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാതും നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാനാണ് സർവോത്തമനായിട്ടുള്ള ആസ്വാദകനാരാണ്? ഭഗവാനാണ്. നമ്മള് ഭഗവാന്റെ ദാസന്മാരാണ്. നമ്മള് എല്ലാം ഭഗവാന് സമർപ്പിച്ച് ഭഗവാൻ ആ ഭക്തൻ എന്താ ചെയ്യാ? ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ ആ പ്രസാദമാണ് നമ്മൾ കൈക്കൊള്ളുന്നത്. അങ്ങനെ ആ ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദം ഉണ്ണും. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും ആസ്വാദകൻ. അത് മനസ്സിലാക്കുന്ന ഒരു ഭക്തൻ എന്ത് ചെയ്യും? എല്ലാം ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം ഭഗവാന്റെ ഉച്ഛിഷ്ട പ്രസാദം കൈക്കൊള്ളും. അങ്ങനെ കൃഷ്ണാവബോധത്തോടെ എന്ത് ചെയ്യാൻ സാധിക്കും? പ്രസാദം ഉണ്ണാനായിട്ട് സാധിക്കും. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്ചരൻ ആത്മവൈശ്യർഹ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ഒന്നും നോക്കുന്നില്ല, നമ്മൾ എന്തുമാത്രം ചിന്തിക്കുന്നുള്ളൂ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. എങ്ങനെയാണ്? ഒരു ഭഗവാന്റെ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം ആ വ്യക്തിക്ക് ലഭിക്കും. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളില്ല, അല്ലാതെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ കാരുണ്യം നമുക്ക് അവിടെ ലഭിക്കും. കൃഷ്ണാവബോധം തികഞ്ഞൊരു വ്യക്തി, നമുക്ക് തോന്നാം എന്താണെന്ന്? ഭൗതികമായ മേഖലയിൽ, ഭൗതിക വിഷയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങളിലാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും കൃഷ്ണാവബോധ വിഷയം ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തി എങ്ങനെയായിരിക്കും? ഭൗതികമായിട്ട് ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തനായിരിക്കും ആ വ്യക്തി. പക്ഷെ നമുക്കത് മനസ്സിലാകണമെന്നില്ല. പക്ഷെ ആ വ്യക്തി എങ്ങനെയായിരിക്കും? ഇന്ദ്രിയ വിഷയങ്ങളില് അനാസക്തനായിരിക്കും. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമായതുകൊണ്ട് തന്നെ അദ്ദേഹം എങ്ങനെയായിരിക്കും? മറ്റുള്ള എല്ലാ ആസക്തികളിൽ നിന്നും മുക്തനായിരിക്കും. ഭക്തന്റെ താല്പര്യം എന്ത് മാത്രമാണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് മാത്രമാണ്. തന്റെ പ്രവൃത്തികളെല്ലാം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. അപ്പൊ തന്റെ പ്രവൃത്തികളൊക്കെ എങ്ങനെയാണ്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭക്തന് എന്തുണ്ട്? ഭഗവാന്റെ നിയന്ത്രണം അവിടെ വരുന്നുണ്ട്. ആ ഭക്തന് കൈവരിക്കുന്ന ഏറ്റവും കാരുണ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ പ്രസാദം. അതാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എല്ലാവർക്കും കിട്ടില്ല. കൃഷ്ണാവബോധം കിട്ടണമെങ്കിൽ എന്താണ്? അത് ഭഗവാന്റെ പ്രസാദമാണ്. അത് ശരിക്കും അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? കൃഷ്ണാവബോധത്തിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാല് നമ്മുടെ അവബോധം മുഴുവനും ആരായിരിക്കുക? കൃഷ്ണനായിരിക്കും. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ രീതിയിലും നമുക്ക് എന്ത് തോന്നാണ്? നമുക്ക് ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കാം. ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരവസ്ഥ, പ്രവർത്തിക്കുമ്പോഴും എല്ലായ്പ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരവസ്ഥ, അതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപചായതേ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധി പരിവതിഷ്ഠതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായ ഈ അവബോധത്തിൽ അയാൾ താമസം വിനാ സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? പിന്നെ ഈ ത്രിവിധ ക്ലേശങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക്, ആ വ്യക്തിക്ക് താമസം വിനാ എന്ത് സാധിക്കും? പതുക്കെ സ്ഥിരപ്രതിഷ്ഠനാകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ത്രിവിധ ക്ലേശങ്ങൾ നമ്മൾ ഇന്നലെ പഠിച്ചില്ല. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ഇത്തരത്തിലുള്ള ക്ലേശങ്ങളൊന്നും പിന്നെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ബാധിക്കുന്നില്ല. നാസ്തി ഭുക്തിരയുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാഭാവയത ശാന്തിരശാന്തസ്യ കുതഃ സുഖം.
പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധിക്കില്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ? അപ്പൊ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടാത്തവന് അവർക്ക് എന്തുണ്ടാവില്ല? ദിവ്യ ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സും ഉണ്ടാവില്ല. അപ്പൊ അതില്ലെങ്കിൽ അവർക്ക് എന്ത് ലഭിക്കില്ല? സമാധാനം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എന്തുമില്ല? സുഖമില്ല. അപ്പൊ എന്താണ് വേണ്ടത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടണം. കൃഷ്ണാവബോധം ഇല്ലാതെ ഒരാൾക്ക് എന്ത് സാധിക്കില്ല? ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് സമാധാനം ഉണ്ടാവണം, ശാന്തി ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാനുമായിട്ട് കണക്ഷൻ ഉണ്ടാവണം. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? ശാന്തി കൈവരിക്കാനും സമാധാനം ഉണ്ടാക്കാനും സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ എങ്ങനെയാ ഭഗവാനെ മനസ്സിലാക്കേണ്ടത്? നമുക്കറിയാലേ, ഭോക്താരാം യജ്ഞ തപസാം, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ, എല്ലാവരുടെയും ആസ്വാദകനാണ് ഭഗവാൻ, എല്ലാത്തിന്റെയും ഉടമയാണ് ഭഗവാൻ, എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ് ഭഗവാൻ. അങ്ങനത്തെ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? സമാധാനം കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനോ വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവാമി വാംപസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പൊ വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ, വെള്ളത്തില് ഉള്ള തോണി അതെങ്ങനെയാണ്? കൊടുങ്കാറ്റിൽ കിടന്നിട്ട് അത് അലയും. അതേപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒരു ഇന്ദ്രിയം മനസ്സിനെ കേന്ദ്രീകരിക്കുമ്പോൾ അതെന്താണ്? മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചഴയ്ക്കുന്നു. അപ്പൊ എങ്ങനെയാണ് പറഞ്ഞത്? വെള്ളത്തിൽ ഉള്ള തോണിയെ കൊടുങ്കാറ്റത്ത് അലയുന്നത് പോലെ ഇന്ദ്രിയങ്ങൾ ഏതെങ്കിലും ഇന്ദ്രിയം മനസ്സിന് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചഴയ്ക്കും. അപ്പൊ ഇന്ദ്രിയങ്ങൾ നമ്മൾ എന്ത് വേണം? ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതാക്കണം. അതിന് നമുക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുള്ളത് ആരാണ്? ഇപ്പൊ അംബരീഷ് മഹാരാജാവ്. അതാണ് മനസംയമനത്തിനുള്ള ശരിയായ മാർഗം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾ എന്ത് വേണം? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാനായിട്ട് സാധിക്കണം. അതിന് കഴിയുന്ന വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുക. അങ്ങനെ കൃഷ്ണന്റെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിനായിട്ട് നിയോഗിക്കുന്ന വഴി നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവനും നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. യാനിശാ സർവഭൂതാനാം തസ്യാം ജാഗർതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശാ പശ്യതോ മുനെ. സർവ്വ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പോൾ ഇവിടെ എല്ലാ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ച വ്യക്തി എന്ത് ചെയ്യും? ഉണർന്നിരിക്കും. അപ്പൊ എല്ലാവർക്കും രാത്രിയായിരിക്കുമ്പോൾ ഈ ആത്മസംയമനം കിട്ടിയവര് ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുമ്പോ ഈ ആത്മസംയമനം ലഭിച്ച വ്യക്തി, അതായത് അന്തർമുഖനായ മുനിക്ക് എങ്ങനെയായിരിക്കും? നിശാകാലമായിരിക്കും, രാത്രിയായിരിക്കും. അതായത് അവര് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ബുദ്ധിമാന്മാര് രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് എങ്ങനെയാണ്? ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ ഭൗതിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നവര്, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധി ശക്തി ഉപയോഗിച്ച് ഭൗതിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ് ഒന്നാമത്തവര്, ബുദ്ധിമാന്മാര്. രണ്ടാമത്തത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശീലിക്കുന്നവര്. രണ്ടു തരത്തിൽ ബുദ്ധിമാന്മാര്. ഒന്ന് നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ബുദ്ധിശക്തിയൊക്കെ ഉപയോഗിച്ചിട്ട് ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും, രണ്ടാമത്തത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പരിശീലിക്കുന്നവരും. ഇപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശീലിക്കുന്ന ആ അന്തർമുഖനായിട്ടുള്ള ഋഷി ഭൗതിക കർമ്മികള്, അതായത് ഭൗതികമായ വിഷയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ രാവിലെ അവര് ഉറങ്ങുന്ന സമയത്ത് ഈ ഋഷി എന്ത് ചെയ്യും? ഉണർന്നിരിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിലെ കാരണം എന്താണ്? അദ്ദേഹത്തിന് ആ ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായിട്ടുള്ള മുന്നേറ്റത്തില് അദ്ദേഹത്തിന് ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അദ്ദേഹത്തിന് അതില് ആനന്ദം കണ്ടെത്താനായിട്ട് സാധിക്കുമ്പോൾ കർമ്മികൾ ഉറങ്ങുമ്പോഴേ ആ വ്യക്തി എന്ത് ചെയ്യും? ഉണർന്നിരിക്കുക തന്നെ ചെയ്യും. അപൂര്യമാണമചല പ്രതിഷ്ഠം സമുദ്രമാപ്പാ പ്രവിശന്തി തത്വത്കാമായം പ്രവിശന്തി സർവേ സാശാന്തിമാപ്നോതി കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധമാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്, മറിച്ച് ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. അപ്പൊ എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക്, ആ
സമുദ്രത്തിലേക്ക് നദികൾ കടന്നെത്തുന്ന പോലെ, നദികൾ വന്നെത്തുന്നത് പോലെ എത്ര ആഗ്രഹങ്ങൾ ഉണ്ടായാലും പക്ഷെ അതിലൊന്നും ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല, അതിനെ മൈൻഡ് ചെയ്യാത്ത വ്യക്തിക്കാണ് എന്ത് സാധിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. അതായത് നമുക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും, ആ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകാതെ എന്ത് ചെയ്യാണ്? അതിനെ പ്രക്ഷുബ്ധനാകാത്തൊരു മനുഷ്യനാണ് എന്ത് സാധിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. ഭഗവാൻ കൃഷ്ണാവബോധം ഉറച്ചവന് ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെയാണ് അദ്ദേഹം സദാ പരിപൂർണനാണ്. അപ്പോ സമുദ്രത്തിലെ പോലെ അദ്ദേഹം എങ്ങനെയാണ്? സദാ പരിപൂർണനായിരിക്കും. കൃഷ്ണാവബോധം ഉദിച്ചവന് എന്തില്ല? അവിടെ ആഗ്രഹങ്ങളില്ല, ആഗ്രഹങ്ങള് ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും പരിപൂർണനായിരിക്കും. കാരണം ഭഗവാനാണ്, പരിപൂർണനായിട്ടുള്ള ഭഗവാനാണ് കൂടെ ഉള്ളത്. അപ്പൊ പരിപൂർണനായിട്ടുള്ള ഭഗവാൻ ഉള്ളപ്പോ പിന്നെ അദ്ദേഹത്തിന് വേറെ എന്തിന്റെയും ആവശ്യമില്ല. അദ്ദേഹം സദാ പരിപൂർണനായിട്ടായിരിക്കും ആ ഭക്തൻ കാണപ്പെടുന്നത്. വിഹായ കാമാൻ യാ സർവാൻ പുമാം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാര സാ ശാന്തിമതി ഗച്ഛതി. എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. അപ്പൊ എല്ലാവിധത്തിലുള്ള ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും മുക്തനായിട്ട് എല്ലാത്തരം ഉടമസ്ഥാവകാശവും മിഥ്യാഹം ബോധവും ഉപേക്ഷിച്ചവനായിട്ട്. അപ്പൊ നമുക്ക് എന്തില്ല ഇവിടെ? ഭൗതികമായ ഹരേ കൃഷ്ണ. അവിടെ ഭൗതികമായ ആഗ്രഹങ്ങളില്ല, നമുക്ക് ഉടമസ്ഥാവകാശ ബോധമില്ല. എല്ലാതും ആരുടെയാണ്? ഭഗവാന്റെയാണ്. അപ്പൊ നമുക്ക് ഉടമസ്ഥാവകാശ ബോധമില്ല. മിഥ്യാഹംഭാവം ഉപേക്ഷിച്ച് നമ്മുടേതാണെന്നുള്ളൊരു ഭാവവും ഇല്ലാത്തൊരു ഭാവം നമുക്കില്ല. കാരണം നമ്മുടേതായിട്ട് ഒന്നുമില്ല ഇവിടെ. പിന്നെ നിസ്പൃഹനായിട്ട് വർത്തിക്കുക, നമുക്ക് ഒന്നിനോടും എന്തില്ല? അറ്റാച്ച്മെന്റ്, ആഗ്രഹങ്ങളൊന്നുമില്ല. അങ്ങനെ വർത്തിക്കുന്നവനാണ് എന്ത് സാധിക്കുന്നത്? ശാന്തി നേടാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണാവബോധവാനാകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ എന്താണ്? ആഗ്രഹമുക്തി തന്നെയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ ഇല്ലാതാകണം ചെയ്യുന്നത്. ഒരു യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന തന്റെ യഥാർത്ഥ സ്ഥിതി ഭഗവാന്റെ നിത്യദാസൻ എന്ന നിലയിലാണെന്നറിഞ്ഞ് ഈ ശരീരം ആണ് താനെന്ന വ്യാമോഹത്താൽ ഒട്ടും അവകാശപ്പെടാതെ ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമസ്ഥാവകാശം കരുതാതെ ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. കൃഷ്ണാവബോധത്തിൽ വന്നൊരു വ്യക്തിക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? തന്റെ യഥാർത്ഥ സ്ഥിതി എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസനാണ് ഞാൻ, ഭഗവാന്റെ നിത്യദാസനാണ് എന്ന് ഒന്നിലും അവകാശമില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും നമുക്ക് എന്തില്ല? അവകാശമില്ല. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടേതെന്ന് പറയാൻ ഒന്നുമില്ല. ഒന്നിനും നമുക്ക് ഉടമസ്ഥാവകാശം ഇല്ലാതെ ജീവിക്കാം. അതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ എന്ന് പറയുന്നത്. ഏഷാ ബ്രഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാസ്യാമന്തകാലേപി ബ്രഹ്മ നിർവാണമൃച്ഛതി. ബ്രഹ്മീ സ്ഥിതി പാർത്ഥ, ഏഷാ ബ്രഹ്മസ്ഥിതി പാർത്ഥ എന്ന് പറഞ്ഞിട്ട് എന്താണ്? നമ്മള് അതീന്ദ്രിയമായ ബ്രഹ്മി സ്ഥിതി എന്ന് വെച്ചാൽ എന്താണ് പറഞ്ഞിട്ടുള്ള? ബ്രഹ്മി സ്ഥിതി എന്ന് വെച്ചാല് ഏഷാ ബ്രഹ്മസ്ഥിതി പാർത്ഥ, ആധ്യാത്മികമായ അവസ്ഥയിലെത്താം. ആധ്യാത്മിക അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഏത് അവസ്ഥയിൽ? ആധ്യാത്മികമായ അവസ്ഥയിൽ എത്തുമ്പോൾ നമ്മുടെ വിഭ്രാന്തി ഇല്ലാതായി ആത്മീയമായിട്ടും ദൈവികമായിട്ടുമുള്ള ഒരു പദം, അതാണ് എന്ത്? നമ്മള് ഈ ബ്രഹ്മസ്ഥിതി എന്ന് പറയുന്നത്. ആ പദത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല? പിന്നെ വിഭ്രാന്തികളില്ല. നമ്മൾ എന്താണ്? അവിടെ ഉറച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഏതൊരവസ്ഥയിൽ എത്തിയാലാണോ നമ്മുടെ വിഭ്രാന്തികളെല്ലാം ഒഴിയുന്നത്, ആത്മീയമായിട്ടും ദൈവികമായിട്ടുള്ള ഒരു പദമാണ് എന്ത്? ഈ ബ്രഹ്മി സ്ഥിതി എന്ന് പറയുന്നത്. അതിൽ ഉറച്ചു കഴിഞ്ഞാൽ നമുക്ക് മരണവേളയിലും അതേ സ്ഥിതി തുടർന്ന് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. നമുക്ക് ചിലർക്ക് എന്താണ്? പെട്ടെന്ന് തന്നെ കൃഷ്ണാവബോധത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതിന് ഉദാഹരണമാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ് അതിന് ഉദാഹരണമാണ്. ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ ഈ 2-ാമത്തെ അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായിട്ടാണ് സംഗ്രഹിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇവിടെ ഖഡ്വാംഗ മഹാരാജാവ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞില്ലേ, കൃഷ്ണാവബോധം പെട്ടെന്ന് തന്നെ ചിലർക്ക് വരുന്നു പറഞ്ഞു. അത് ഖഡ്വാംഗ മഹാരാജാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര നല്ല ശ്രേഷ്ഠനായിട്ടുള്ള ശക്തിമാനായിട്ടുള്ളൊരു രാജാവാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ്. സൂര്യവംശത്തിലുള്ള പ്രതാപശാലിയായിട്ടുള്ള രാജാവാണ് അദ്ദേഹം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോ ഖഡ്വാംഗ മഹാരാജാവ്
എന്താണ് പറഞ്ഞത്, നമ്മൾ പറഞ്ഞു പ്രതാപശാലിയായിട്ടുള്ള ഒരു രാജാവാണ്. അപ്പൊ ശ്രീരാമന്റെ പൂർവികരായിട്ടുള്ളതിൽ ഒരാളാണ് ഈ ഖഡ്വാംഗ മഹാരാജാവ്. വളരെ ശക്തിമാനായിട്ടുള്ള രാജാവും കൂടിയാണ്. അങ്ങനെ അസുരന്മാരും ദേവന്മാരും തമ്മിലൊരു യുദ്ധം ഉണ്ടായപ്പോ ഈ അസുരന്മാരെ തോൽപ്പിക്കാൻ ആർക്ക് സാധിക്കുന്നില്ല? ദേവന്മാർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ദേവന്മാര് ഖഡ്വാംഗ മഹാരാജാവിന്റെ സഹായം തേടാണ്. അങ്ങനെ അദ്ദേഹം ഇവരെ സഹായിക്കും, ദേവന്മാരെ സഹായിക്കും. അങ്ങനെ സഹായിച്ചു, ദേവന്മാര് വിജയിച്ചപ്പോ ഖഡ്വാംഗ മഹാരാജാവിനോട് ദേവന്മാര് ചോദിക്കാണ്, എന്താണ് വരം? ആവശ്യപ്പെട്ടോളം പറയും, എന്തെങ്കിലും വരം ആവശ്യപ്പെട്ടോളം പറയും. അപ്പോ അദ്ദേഹം ചോദിക്കുന്ന വരം തന്റെ ആയുസ് ഇനി എത്ര സമയം, എന്റെ ആയുസ് ഇനി എത്ര കാലം ബാക്കിയുണ്ടെന്ന് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്, എനിക്കത് പറഞ്ഞു തരുമെന്നാണ് ആര് ചോദിക്കുന്നത്? ഖഡ്വാംഗ മഹാരാജ ചോദിക്കും. തന്റെ ആയുസ് ഇനി എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനാണ് ആരാഗ്രഹം പറയുന്നത്? ഖഡ്വാംഗ മഹാരാജാവ് ആഗ്രഹം പറയുന്നത്. അപ്പൊ ദേവന്മാര് കണക്ക് കൂട്ടി നോക്കിയിട്ട് പറയും, ഒരു മുഹൂർത്തം എന്ന് വെച്ചാല് 48 മിനിറ്റ് മാത്രമേ ഇനി അദ്ദേഹത്തിന് ആയുസുള്ളൂ എന്ന് പറയും. അപ്പൊ അത് കേട്ടപ്പോ അദ്ദേഹം എന്താ ചെയ്യുന്നത്? പെട്ടെന്ന് തന്നെ ഇവിടേക്ക് തിരിച്ചു വരണം, ഭൂമിയിലേക്ക് തിരിച്ചു വന്നു. രാജാവായിരുന്നു. എല്ലാ രാജ്യവും സമ്പത്തും ബന്ധങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ആ ചുരുങ്ങിയ സമയം കൊണ്ട് എന്ത് ചെയ്യാന്? പൂർണ്ണമായിട്ടുള്ള ഏകാഗ്രതയോട് കൂടിയിട്ട് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ധ്യാനിച്ച് ഭഗവാനില് മോക്ഷപ്രാപ്തി നേടാനായിട്ട് ആർക്ക് സാധിച്ചു? ഖഡ്വാംഗ മഹാരാജാവിന് സാധിച്ചു. എത്ര സമയമാണ് പറഞ്ഞാൽ? 48 മിനിറ്റ് അല്ലെ പറഞ്ഞത്? ആ ചെറിയൊരു സമയത്തിന്റെ ഉള്ളില് അദ്ദേഹം അത്രയും ഏകാഗ്രതയോട് കൂടി അദ്ദേഹത്തിന് ഭഗവാനെ പ്രാപിക്കാനായിട്ട്, മോക്ഷം പ്രാപിക്കാനും സാധിച്ചു. ആ സമയത്തിന്റെ പ്രാധാന്യം എത്രയും, നമ്മുടെ ജീവിതം എത്ര ചെറുതാണെങ്കിലും നമ്മൾ എന്താണ്, ഭഗവാന്റെ ചിന്തയോട് കൂടി നമ്മൾ അത് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതവിടെ ചെയ്യാം. അതിന് ഇത്രയും നമ്മൾ ചെയ്യണമെന്നില്ല. പക്ഷെ ആ ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? നമ്മുടെ ആഗ്രഹത്തോട് കൂടി നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത് സാധിക്കും. അതായത് ഭഗവാന്റെ നമുക്ക് വിശ്വാസം ഉണ്ടാവണം, നമുക്ക് ശരണാഗതി പ്രാപിക്കാൻ സാധിക്കണം. നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും ഒരു കാര്യമില്ല. പക്ഷെ നമുക്ക് മനസ്സിലാകണം, നമ്മളിത് ചെയ്താൽ നമുക്ക് എന്താണ്? ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ട്. അവശ്യം രക്ഷിതേ കൃഷ്ണ എന്ന് പറയുന്നത്. ഏതൊരു സമയത്തും നമ്മുടെ കൂടെ ഭഗവാൻ രക്ഷിക്കാനുണ്ടെന്ന് നമുക്ക് ഉറച്ചു കഴിഞ്ഞാല് പിന്നെ നമുക്ക് എന്തില്ല? പിന്നെ നമുക്ക് ഒന്നിനെ കുറിച്ച് ചിന്തില്ല. അപ്പൊ ഇവിടെ ഖഡ്വാംഗ മഹാരാജാവിന് മരണത്തെ കുറിച്ച് ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. കാരണം എന്താണ്? ഭഗവാനെയാണ് വിചാരിക്കുന്നത് അല്ലെ? അത്രയും സമയം ഭഗവാനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്, ഇപ്പൊ നമ്മളാണെങ്കിലോ ഇത്ര സമയത്തിനുള്ളിൽ മരണം എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാമം ജപിക്കാനിരുന്നാലും നമുക്ക് ജപിക്കാൻ പറ്റില്ല. അപ്പൊ അത്രയും എന്താണ്, ആ ദൃഢവിശ്വാസത്തോട് ഭഗവാനിൽ ഉറച്ച വിശ്വാസത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഏകാഗ്രനായിട്ട് ധ്യാനിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കൃഷ്ണാവബോധത്തിലേക്ക് എത്താൻ സാധിച്ചതായിട്ട് പറയുന്നത് ആരെ? ഖഡ്വാംഗ മഹാരാജാവിനെ പറയുന്നത്. പിന്നെ വന്നിട്ട് നമ്മൾ ഒരെണ്ണം കൂടി കഥ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അംബരീഷ് മഹാരാജാവിന്റെ ദുർവാസ മഹർഷിയുടെ. അംബരീഷ് മഹാരാജാവ് ഇപ്പൊ നമുക്ക് മനസ്സിലായി ഭക്തനാണ് ഭഗവാന്റെ അല്ലെ? എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഭക്തനാണ് ആര്? അംബരീഷ് മഹാരാജ്. ദുർവാസ മഹർഷി നമുക്കറിയാം വലിയൊരു മഹർഷിയാണെന്ന്. ദുർവാസ മഹർഷി ഒരു ദിവസം അംബരീഷ് മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് വരാണ്. അപ്പൊ കൊട്ടാരത്തിലേക്ക് വന്ന ആ ദിവസം എന്ന് വെച്ചാല് അംബരീഷ് മഹാരാജ ഒരു വർഷം ഏകാദശി എടുത്ത്, ഏകാദശി വ്രതത്തിന്റെ ദ്വാദശി ദിവസം ആ പാരണ വീടുന്ന ആ ഒരു സമയത്താണ് എത്തുന്നത്. അപ്പൊ ഈ ഒരു വർഷത്തെ ഫലം ഈ ഒരു പാരണ വീടി പൂജ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അദ്ദേഹം സമർപ്പിക്കുകയാണ് ഭഗവാന്. അപ്പൊ പാരണ വീടിന്റെ സമയമായപ്പോ ദുർവാസ മഹർഷിയോട് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, പോയി കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോയി കുളിക്കാൻ പോയിട്ട് ഇദ്ദേഹത്തെ കാത്തിരുന്നിട്ട് കാണുന്നില്ല. പക്ഷെ പാരണ വീടേണ്ട സമയമായി. അപ്പൊ അവിടെയുള്ള മറ്റുള്ള പണ്ഡിതന്മാര് പറഞ്ഞു, ഒരു ഡ്രോപ്പ് വെള്ളം എടുത്തിട്ട്, അതായത് തീർത്ഥജലം എടുത്തിട്ട് കുടിച്ചോ, പാരണ വീടിക്കോളാനായിട്ട് പറഞ്ഞു. കാരണം ആ പാരണ ഇത്രയും ചെയ്തുകൊണ്ട് വന്നതല്ലേ. അപ്പൊ അത് കേട്ടിട്ട് എന്ത് ചെയ്തു? അംബരീഷ് മഹാരാജാവ് ഒരു ഡ്രോപ്പ്, ഒരു ചുണ്ട് നനയാൻ വേണ്ടിയിട്ടുള്ളൊരു തുള്ളി ജലം എടുത്തിട്ട് കുടിക്കും. പക്ഷെ അത് കഴിയുമ്പോഴാണ് ആര് വരുന്നത്? ദുർവാസ മഹർഷി വരുന്നത്. ആ മഹർഷിക്ക് ഭയങ്കര ദേഷ്യ. അപ്പൊ വന്നപ്പോ ഇത് പാരണ വീടി തന്നെ കാത്തിരിക്കാതെ എന്ന് കണ്ടപ്പോ ദേഷ്യം വന്നു. അപ്പൊ ദുർവാസ മഹർഷി എന്ത് ചെയ്തു? ഈ അംബരീഷ് മഹാരാജാവിനെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭൂതത്തിനെ സൃഷ്ടിക്കും. ഒരു ഭൂതത്തിനെ സൃഷ്ടിച്ച് അതിനോട് അംബരീഷ് മഹാരാജാവിനെ വധിക്കാൻ പറയും. പക്ഷെ അംബരീഷ് മഹാരാജാവ് എന്ന് വെച്ചാൽ ഭഗവാന്റെ ഭക്തനാണല്ലോ, അത്രയും വലിയൊരു ഭക്തനാണ്. പെട്ടെന്ന് തന്നെ അവിടെ എന്ത് വരാണ്? സുദർശന ചക്രം പ്രത്യക്ഷപ്പെടാണ്. ആ സുദർശന ചക്രം ഈ ഭൂതത്തിനെ വധിച്ചു. പിന്നെ അതാരെ നേരെ തിരിഞ്ഞു? ദുർവാസ മഹർഷിയുടെ നേരെ തിരിഞ്ഞു. അപ്പൊ ഈ ദുർവാസ മഹർഷി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മഹാദേവന്റെ അടുത്തേക്ക് പോകും, ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോകും,
വിഷ്ണുവിന്റെ അടുത്തേക്ക് പോകും. ഈ ആർക്കും ആരെ രക്ഷിക്കാൻ സാധിച്ചില്ല? ദുർവാസ മഹർഷിയെ രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. അംബരീഷ് മഹാരാജാവാണെങ്കിലോ ഇത്രയും കാര്യങ്ങൾ ദുർവാസ മഹർഷി ചെയ്തിട്ടും ഒരു തരത്തിലും ഭാവവ്യത്യാസം ഇല്ലാതെ അത്രയും വിനയത്തോടു കൂടിയാണ് ആര് നിൽക്കുന്നത്? അംബരീഷ് മഹാരാജാവാണ് നിൽക്കുന്നത്. അങ്ങനെ വിഷ്ണു പറയും എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നേരെ അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് ചെന്നിട്ട് ശരണം പ്രാപിക്കാൻ പറയും, ക്ഷമ ചോദിക്കാൻ പറയും. അങ്ങനെ അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് ചെല്ലുമ്പോ അംബരീഷ് മഹാരാജാവിന്റെ അപ്പൊ ദുർവാസ മഹർഷി നോക്കാണ് ഇത്രയും താൻ ചെയ്തിട്ടും യാതൊരു തര ഭാവവ്യത്യാസം ഇല്ലാതെ പുഞ്ചിരിച്ചു നിൽക്കാണ് ആര്? അംബരീഷ് മഹാരാജാവ്. അങ്ങനെ ചെന്ന് ക്ഷമ ചോദിക്കാണ്. അങ്ങനെ ഈ സുദർശന ചക്രം തിരിച്ചു പോകും. അപ്പൊ ദുർവാസ മഹർഷിക്ക് മനസ്സിലാകണം താൻ ഇത്രയും വലിയൊരു ഋഷിയായിട്ടും തനിക്ക് എന്ത് സാധിച്ചിട്ടില്ല ഇതുവരെ? ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല. തനിക്ക് അപ്പോഴേക്കും ദേഷ്യം വന്നു. പക്ഷെ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത്രയൊക്കെ പറഞ്ഞിട്ടും അംബരീഷ് മഹാരാജാവിന് യാതൊരുവിധ ഭാവമാറ്റവും വന്നിട്ടില്ല. അപ്പോ ഒരു ഭക്തന്റെ ഗുണാണല്ലോ, ഒരു ഭക്തന് മാത്രമാണ്, ആ കൃഷ്ണാവതാരത്തിലുള്ള ഭഗവാന്റെ ഭക്തനാണ് ഇത് സാധിക്കുന്നത്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. ഇന്ദ്രിയ നിയന്ത്രണം ഉള്ളത് കൊണ്ടാണ് ഇത്രയൊക്കെ ഉണ്ടായിട്ടും ആർക്ക് എന്ത് സാധിക്കാഞ്ഞത്? ചെയ്യാൻ അംബരീഷ് മഹാരാജാവിന് യാതൊരുവിധ ദേഷ്യവും വന്നില്ല, ഒന്നും വന്നില്ല. അത് അതേപടി തന്നെ അദ്ദേഹം അവിടെ നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലാവാണ് ഭക്തന്റെ ക്വാളിറ്റി എന്താണ്, ഒരു ഭക്തന്റെ ഗുണം എന്ന് പറയുന്നത് എന്താണ്? ദേഷ്യം. നമുക്ക് എന്തുണ്ടാവില്ല? ദേഷ്യം ഉണ്ടാവില്ല, മറ്റുള്ളവരോട് പക ഉണ്ടാവില്ല. ഭക്തനാണ് കേട്ടോ. നമ്മളിപ്പോ അതിലേക്ക് എത്തിയിട്ടില്ല, അതുകൊണ്ട് നമുക്കിപ്പോ ഇതൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷെ നമുക്ക് അതിൽ എത്തും തോറും നമുക്ക് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കും തോറും പതുക്കെ പതുക്കെ നമുക്ക് അതൊക്കെ ഒന്നുമല്ല എന്ന് തോന്നി തുടങ്ങും. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കിപ്പോ വീട്ടിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇപ്പൊ ആരെങ്കിലും ചെറിയതായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യില്ല, നമുക്കത് വലിയ കാര്യമായിട്ട് തോന്നില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളതിന് വിട്ട് കളയും. നമുക്ക് ചെറുതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും എല്ലാവർക്കും. അല്ലെങ്കിൽ നമ്മൾ ഒന്ന് പറയുമ്പോൾ അടുത്തേന്ന് റിപ്ലൈ കൊടുക്കുന്ന നമ്മൾ വിചാരിക്കും എന്തിനാ പറയണം, ആ നേരം നാമം ജപിച്ചുവിടും തോന്നി തുടങ്ങും. പതുക്കെ നമ്മളെ മനസ്സിലത് തോന്നി തുടങ്ങും. അങ്ങനെ അപ്പൊ വീട്ടിലുള്ളവർക്കും തോന്നും നാമം ജപിക്കുമ്പോൾ വ്യത്യാസം ഉണ്ടെന്ന് അവർക്ക് തോന്നി തുടങ്ങും. അംബരീഷ് മഹാരാജാവിന്റെ പോലെ എത്തിയിട്ടില്ലെങ്കിലും കുറേശ്ശെ നമുക്ക് ആ മാറ്റം മനസ്സിലാക്കാൻ സാധിക്കും നാമം ജപിക്കുന്നതിനനുസരിച്ച് എല്ലാവർക്കും കുറെയൊക്കെ. പിന്നെ നാമം ജപിച്ച് നമുക്ക് ശരിക്കും ആ മാറ്റം അറിയാൻ പറ്റും. അതാണ് ഒരു ഭക്തന്റെ ഗുണം എന്ന് പറയുന്നത്. അതാണ്. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഇല്ല എന്ന് ഒരെണ്ണം കൂടി ഉണ്ട് തോന്നുന്നു അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഹരേ കൃഷ്ണ. നാളെ കാണും. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരെണ്ണം കൂടി ഇല്ലേ? ഏതാണ്? മറ്റേ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലെ? അപ്പൊ എന്താണ് നമുക്കത്? ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൽ ആസക്തി വരും. ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം വരും. കാമത്തിൽ നിന്ന് ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് സമോഹം. സമോഹത്തിൽ നിന്ന് സ്മൃതിഭ്രംശം, ബുദ്ധിനാശം, സർവനാശം അല്ലെ സംഭവിക്കുന്നത്? ഇതിനൊക്കെ കാരണം എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങള്. ഇന്ദ്രിയ വിഷയങ്ങളാണ് നമ്മുടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് പക്ഷെ നമ്മൾ ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി തിരിച്ചിടാണെങ്കിലോ നമുക്ക്